നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് അവർക്കും സ്വാഗതം. അയാക്സ് അല്ല മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. ഈ കോച്ചിൻ്റെ എക്സ്പീരിയൻസ് എന്താണ്? എറിക് ടെൻ ഹാഗ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കോച്ചാവാൻ പറ്റിയ ആളല്ല എന്ന് സ്ലാറ്റൻ ഇബ്രാഹിമോവിച്ച് പറയുന്നു. സ്ലാറ്റൻ മുൻ യുണൈറ്റഡ് താരം കൂടിയാണ്. സ്ലാറ്റൻ 2016-18 കാലഘട്ടങ്ങളിൽ യുണൈറ്റഡിന് വേണ്ടി കളിക്കുകയുണ്ട്. 83 മത്സരങ്ങൾ കളിച്ചിട്ട് 29 ഗോളുകളും 30 അസിസ്റ്റുകളുമാണ് യുണൈറ്റഡ് കരിയറിൽ സ്ലാറ്റൻ ഇബ്രാഹിമോവിച്ച് നേടിയിട്ടുള്ളത്. ആ ഇബ്രയാണ്, ആ സ്ലാറ്റനാണ് ഇപ്പം ടെൻഹാഗിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് ഒന്ന് പോകാം. അയാക്സ് തീർച്ചയായിട്ടും ഒരുപാട് ടാലൻസ് ഉള്ളൊരു ക്ലബ്ബാണ്. ഒരുപാട് പ്രതിഭകൾ അവിടെയുണ്ട്, ബെസ്റ്റ് ടാലൻസ് അവരുടെ ക്ലബിലുണ്ട്. പക്ഷേ അവർക്ക് ബിഗ് സ്റ്റാറുകൾ ഉണ്ടായിരുന്നില്ല. അവർക്ക് അവരുടെ ടീമിൽ ടാലൻ്റ് ഉള്ള യുവതാരങ്ങളുണ്ടാവാം, പക്ഷേ ബിഗ് സ്റ്റാറുകളില്ല. അപ്പോൾ ഈ കോച്ചിൻ്റെ എക്സ്പീരിയൻസ് എന്താണ്? യങ് ടാലൻസിനെ അദ്ദേഹം കൺട്രോൾ ചെയ്തിട്ടുണ്ട്, എന്നിട്ട് യുണൈറ്റഡിലേക്ക് വരുന്നു. ഇവിടെ ഡിഫറെൻ്റ് മെൻറ്റാലിറ്റിയാണ്. യുണൈറ്റഡിൻ്റെ താരങ്ങൾ ബിഗ് സ്റ്റാറുകളാണ്, അത്തരത്തിൽ കണക്കാക്കപ്പെടുന്നവരാണ്. ഐ ഡോണ്ട് തിങ്ക് യു ഗീവ് ദി സെയിം ട്രീറ്റ്മെൻറ്റ്. അവിടെ നിങ്ങൾക്ക് സെയിം ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റില്ല. പിന്നെ എത്ര സമയം നമ്മളൊരു കോച്ചിന് കൊടുക്കാൻ പറ്റും, അത് ഓണേഴ്സാണ് തീരുമാനിക്കേണ്ടത് എന്താണ് അവർക്ക് വേണ്ടതെന്ന്. പക്ഷെ നിങ്ങൾ ആരാധകർക്ക് ചെവി കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് സമയമൊന്നും കൊടുക്കാനുണ്ടാവില്ല എന്ന് തിരിച്ചറിയും. അവർക്ക് വിജയമാണ് വേണ്ടത്. ഞാൻ അവർ മനസ്സിലാക്കുന്നു, കാരണം അവർ വിജയിച്ചുകൊണ്ടിരുന്നവരാണ്, അത് ആസ്വദിച്ചിരുന്നവരാണ്. അങ്ങനെ തന്നെ തുടരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഇപ്പം ടെൻ ഹാഗിനെ കുറിച്ചുള്ള സ്ലാറ്റിൻ്റെ അഭിപ്രായം. ടെൻ ഹാഗിൻ്റെ എക്സ്പീരിയൻസ് എന്താ? അദ്ദേഹം അയാക്സിൻ്റെ കോച്ചായിരുന്നു. അവിടെ ഒരുപാട് യുവ പ്രതിഭകളുണ്ടായിരുന്നു, ഉണ്ട്, അങ്ങനെയുള്ള ക്ലബ്ബാണ്. പക്ഷേ യുണൈറ്റഡിലെ മെൻറ്റാലിറ്റി വ്യത്യസ്തമാണ്. അവിടെ ബിഗ് സ്റ്റാറുകളുണ്ടാവും, വമ്പൻ താരങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ആദ്യം ആ യങ് ടാലൻസിന് കൊടുത്ത സെയിം ട്രീറ്റ്മെൻറ്റ് അതേ രൂപത്തിൽ നിങ്ങൾക്ക് ബിഗ് സ്റ്റാറുകളെ ഹാൻഡിൽ ചെയ്യാൻ കഴിയില്ല, അത് തിരിച്ചറിയണം എന്ന് തന്നെയാണ് സ്ലാറ്റൻ പറയുന്നത്. ഏതായാലും ക്രിസ്ത്യാനോയുടെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് എല്ലാവർക്കും അറിയാം. ജേഡൻ സാഞ്ചോയുടെ കാര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്നും നമുക്കറിയാം. ടെൻഹാഗിൻ്റെ യുണൈറ്റഡിലെ സമയം എണ്ണപ്പെട്ടുവോ, അതല്ല അദ്ദേഹം ഇനി വീണ്ടും പോസിറ്റീവായിട്ട് കാര്യങ്ങൾ മാറ്റുമോ, അതൊക്കെ കാലം തെളിയിക്കേണ്ടതാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്ക് സെൻ്റ് വരാം.